Hello, my friends. Liz Beauty Tips like you swagadam. Yan Dr. Lizy K Vaidian. In the post Bindila Kurchanto. Namale Pombardiere Samskara potu or no Samskara or anamala. A pea potu Ipanamal Sadarna and Tengilokonu Angich Toda and I love Mikor and Chain and a Kurchanamukavilla scientific atola Villa Rivolo Nulla. അപ്പോൾ എല്ലാവരും ഇഷ്ടമുള്ളവർണ്ണം മേടിച്ച് തൊടുക എന്നുള്ളതിൽ നിർത്തിയിരിക്കുന്ന ഒരു സംഭവമാണ് അപ്പോൾ നിങ്ങളെ എല്ലാ അറിവിലേക്ക് വേണ്ടി ഞാൻ കുറച്ച് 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 കാര്യങ്ങൾ പറഞ്ഞുതരാൻ വന്നതാണ് കേട്ടോ പിന്നെ ഈ നമ്മൾ പൊട്ട് സെലക്ട് ചെയ്യുമ്പോഴും അതുപോലെ നമ്മുടെ നെറ്റിയുടെ ഷേപ്പിനും നമ്മുടെ ശരീരത്തിൻ്റെ ഷേപ്പിനും അനുസരിച്ച് വേണം ഇനി തുടങ്ങി പൊട്ടുകൾ തിരഞ്ഞെടുക്കാൻ കേട്ടോ ബിന്ദി തിരഞ്ഞെടുക്കുമ്പോൾ അതാണ് ആദ്യം പറയാനുള്ളത് അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ വീതി കുറഞ്ഞ ഫോർഹെഡ് ഉള്ളവർ വീതി കുറഞ്ഞ നെറ്റിയുള്ളവർക്ക് നമ്മൾ പൊട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് അവർക്ക് ഈ ഗോപിപ്പൊട്ട് പോലെയുള്ള പൊട്ടുകൾ അതായത് അതിൻ്റെ ഇങ്ങനെ റൗണ്ട് പൊട്ടല്ലാത്ത ഷേപ്പുകളിലൊക്കെ വരുന്ന പൊട്ടുകളുണ്ടല്ലോ അതിനകത്ത് ഇംഗ്ലീഷിൽ അതിൻ്റെ വാക്ക് ഒബ്ലോങ് എന്നാണ് അപ്പോൾ ഇങ്ങനെയുള്ള പൊട്ടുകൾ നമ്മൾ തിരഞ്ഞെടുക്കണം വീതി കുറഞ്ഞ ഫോർഹെഡ് ഉള്ളവരുടെ കാര്യമാണ് ഞാനീ പറയണത് കേട്ടോ ഇനി ഇത് എവിടെയെന്നോ ഇവർ ഈ പൊട്ട് വെക്കേണ്ടത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഈ രണ്ട് പിരിയത്തിൻ്റെ നടുക്കായിട്ടാണ് വീതി കുറഞ്ഞ ഫോർഹെഡ് ഉള്ളവർ പൊട്ട് വെക്കേണ്ട സ്ഥലം കേട്ടോ ഇനി വീതി കൂടിയ ഫോർഹെഡ് ഉള്ളവർ നെറ്റിത്തട ഉള്ളവർക്ക് വട്ടപ്പൊട്ടാണ് റൗണ്ടിലുള്ള ബിന്ദിയാണ് അവർക്ക് ചേരുന്നത് അത് അവർ നമുക്ക് ഈ പുരിയത്തിൻ്റെ മുകളിലായിട്ട് ഈ നടുക്ക് തന്നെ ആണ് ഇപ്പോൾ ഇങ്ങനെ രണ്ട് പുരിയത്തിൻ്റെ ഇടയ്ക്കല്ല നടുക്കായിട്ടാണ് അവർ പിന്നെ പൊട്ട് വെക്കേണ്ടത് അതാണ് വീതി കൂടിയ ഫോർഹെഡ് ഉള്ളവർക്ക് ചെയ്യാനുള്ളത് പിന്നെ അടുത്തൊരു വിഭാഗമുണ്ട് അവ കണ്ണുകളൊക്കെ അവരുടെ ഭയങ്കര ചെറുതായിരിക്കും ചെറിയ കണ്ണുകൾ അപ്പോൾ നിങ്ങൾ വലിയൊരു ബിന്ദിയൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ അതൊരു അഭംഗിയാവും അതുകൊണ്ട് ചെറിയ കണ്ണുകളാണ് നിങ്ങളതെങ്കിൽ ചെറിയ ബിന്ദി തിരഞ്ഞെടുക്കണം അത് വെക്കാൻ ശീലിക്കണം കേട്ടോ ഇനി അടുത്തത് ഈ പൊക്കം കൂടിയ ലേഡീസിന് അവർക്ക് ചേരുന്നത് വട്ടപ്പൊട്ടാണ് കേട്ടോ റൗണ്ട് ഷേപ്പിലുള്ള പൊട്ടുകളാണ് ബിന്ദിയാണ് ഈ ഹൈറ്റുള്ള ലേഡീസിന് ചേരുന്നത് പിന്നെ ഹൈറ്റ് കുറഞ്ഞവരാണെങ്കിൽ അവർ ലോങ്ങിഷ് ഇങ്ങനെ ലൈൻ പോലെയുള്ളൊക്കെ കിട്ടുമല്ലോ നമുക്ക് അപ്പോൾ അങ്ങനെയുള്ള ലോങ്ങിഷ് നീളത്തിലുള്ള ബിന്ദി തിരഞ്ഞെടുക്കണം പൊക്കം കുറഞ്ഞവർ കേട്ടോ അപ്പോൾ പൊക്കം കൂടിയവരും പൊക്കം കുറഞ്ഞവരുടെ മനസ്സിലായി ഇനി നമുക്ക് കളർ അനുസരിച്ച് എങ്ങനെയാണ് ബിന്ദി തിരഞ്ഞെടുക്കണേ നോക്കാം നല്ല വെളുത്ത ലേഡീസ് ആണെങ്കിൽ കളറുള്ളവരാണെങ്കിൽ റെഡ് നിറമാണ് ചുമപ്പ് നിറമാണ് അവർക്ക് ചേരുന്നത് കേട്ടോ ഇത് നല്ല ഫെയർ ആയിട്ടുള്ളവർക്ക് പിന്നെ ഇങ്ങനെ ഇച്ചിരി ഇരുണ്ട കളർ ഡാർക്ക് ആയിട്ടുള്ളവർക്ക് പിങ്ക് നിറവും ഓറഞ്ച് കളറും അതുപോലെ സാൻഡലുഡ് പൗഡർ സാൻഡലുഡ് കളറും ഒക്കെ അവർക്ക് ചന്ദനത്തിൻ്റെ നിറം അതൊക്കെ നന്നായിട്ട് ഈ കറുത്തവർക്ക് ഇരുണ്ട നിറമുള്ളവർക്ക് ചേരും കേട്ടോ പിന്നെ അവർ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് ഈ ഒത്തിരി റെഡ് നിറം അതുപോലെ ഗ്രേ കളറ് ചോക്ലേറ്റ് കളറ് ഇതൊക്കെ അവർ അവോയ്ഡ് ചെയ്യണേരിക്കും നല്ലത് ഞാൻ ഈ പറഞ്ഞ നിറങ്ങൾ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ ഇനി നമ്മൾ ഇരുന്നിറക്കാരുടെ കാര്യം പറയാം കേട്ടോ അതായത് ഒരു ഗോതമ്പൻ നിറമുള്ളവർ ഇംഗ്ലീഷിൽ വീറ്റീഷ് എന്ന് പറയും അപ്പോൾ ഇങ്ങനെയുള്ള പിന്നെ നിറമുള്ളവർക്ക് ലൈറ്റ് കളറായിട്ടുള്ള റെഡ് പൊട്ടുകളാണ് ഭയങ്കര ഇങ്ങനെ എടുത്തു കാണിക്കുന്ന റെഡല്ല ലൈറ്റ് കളറായിട്ടുള്ള റെഡ് പൊട്ടുകൾ നിങ്ങൾക്ക് ഭംഗിയായിട്ട് ചേരും കേട്ടോ അതാണ് എനിക്ക് ആ കളറിനനുസരിച്ച് പറഞ്ഞു തരാനുള്ളത് പിന്നെ ഇനി അടുത്ത ഒരു കുറച്ച് പറയാനുള്ളത് നമ്മൾ ഈ രാത്രിയിലൊക്കെ നമ്മൾ പൊട്ട് ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല ബ്രൈറ്റ് കളറൊക്കെ തിരഞ്ഞെടുത്ത് തൊടാട്ടോ അതേസമയം പിന്നെ പകലൊക്കെ നമ്മൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ ശ്രദ്ധിക്കണം പിന്നെ ഇപ്പോൾ ഇനി സമ്മർ സീസണിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇച്ചിരി തിളക്കമുള്ള പൊട്ടുകളൊക്കെ ഉപയോഗിക്കാം അപ്പോൾ നമ്മുടെ ഈ ബിന്ദി വെക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ മുഖത്തിന് പിന്നെ അതൊരു ഐശ്വര്യമാണ് അല്ലേ നമ്മളങ്ങനെയാണല്ലോ പറയണത് അപ്പോൾ ബിന്ദിയുടെ ഒരു ഡെഫിനിഷൻ അതിൻ്റെ എന്ന് പറയുന്നത് ഗുഡ് ലക്ക് ആൻഡ് പ്യൂരിറ്റി എന്നാണ് പറയുന്നത് അപ്പോൾ നമുക്കതൊരു ഐശ്വര്യമാണ് നമ്മൾ ഈ ഭാരതീയ സംസ്കാരത്തിൽ പൊട്ടുതൊടുക എന്നുള്ളത് ഒരു ഐശ്വര്യമായ കാര്യമാണ് അപ്പോൾ നമ്മൾ ഇതും കൂടെയൊക്കെ ശ്രദ്ധിച്ചങ്ങോട്ട് വരുമ്പോഴത്തേനും എന്താ പറയണേ നമ്മുടെ ആ മുഖത്തിൻ്റെ സൗന്ദര്യം കൂടാനും കേട്ടോ ഒക്കെ നല്ലതാണ്
പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ആൾക്കാർ ഇങ്ങനെ ഡ്രസ്സിനനുസരിച്ച് പൊട്ട് തിരഞ്ഞെടുക്കണം, ഒത്തിരിയും പേരെ എനിക്കറിയാം കേട്ടോ. അത് ഡ്രസ്സിനനുസരിച്ച് നമ്മൾ പൊട്ട് തിരഞ്ഞെടുക്കുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് ഈ നമ്മുടെ പൊട്ടിലേക്കാണ് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. അതിപ്പോൾ ഒരു ഫംഗ്ഷനോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലാത്ത ഇപ്പം നമ്മുടെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക അല്ലെങ്കിൽ മറ്റുള്ള ഉള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ബിന്ദികൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. മറ്റേ ഡ്രസ്സിന് ചേർന്നത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയായിരിക്കും കേട്ടോ നല്ലത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പൊട്ട്, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പൊട്ടെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഒട്ടിക്കുന്ന പശയുള്ളതാണല്ലോ, സ്റ്റിക്കർ പോലത്തെ പൊട്ടാണല്ലോ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ആകെ ഉണ്ടായിരുന്നത് ചാന്ത് പൊട്ട്, കുങ്കുമ പൊട്ട്. ഞങ്ങളൊക്കെ അതൊക്കെ തൊട്ട് നടന്നിരുന്ന ആൾക്കാരാണ്. കുങ്കുമത്തിൻ്റെയും നല്ല റൗണ്ടായിട്ടൊക്കെ ഞങ്ങൾ തൊടുവരുന്നു. ഇപ്പോൾ ഒന്ന് റൗണ്ട് പിടിക്കാൻ പറഞ്ഞാൽ പറ്റില്ല കേട്ടോ. അന്ന് പഠിക്കുന്ന കാലത്തൊക്കെ നല്ല വലിയ റൗണ്ട് പൊട്ട് കുങ്കുമത്തിൻ്റെയും അതുപോലെ തന്നെ ചാന്തിൻ്റെയൊക്കെ തൊട്ട് നടന്നവരാണ് ഞങ്ങളൊക്കെ. അത് കഴിഞ്ഞ് ക്രീം ഇറങ്ങി. ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാം ഇങ്ങനെ ഒട്ടിക്കുന്ന സ്റ്റിക്കർ പൊട്ടുകളാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളത് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് മാറ്റിയായിരിക്കും നല്ലത്. നമ്മൾ ഈ പിന്നെ ശരിക്കും പറയണമെങ്കിൽ നമ്മുടെ ഈ തിരുനെറ്റിയിലല്ലേ നമ്മളിത് വെക്കുന്നത്, അത് ആജ്ഞാചക്രമാണ്. അപ്പോൾ അവിടെ നമുക്ക് ശ്വസനമുണ്ട്. അപ്പോൾ എപ്പോഴും അവിടെ ഇങ്ങനെ അടഞ്ഞിരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെയുള്ള ചാന്ത് വെച്ചോ, അല്ല ഇപ്പോൾ ക്രീം ഉള്ള പൊട്ടുകളൊക്കെ കിട്ടുമല്ലോ, ബിന്ദി അങ്ങനെ തൊടുകയാണ് നല്ലത്. ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു വെക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി സ്ഥിരമായിട്ട് ഇതിങ്ങനെ ഉപയോഗിക്കുന്നവർ ചെയ്യാനുള്ളത്, വീട്ടിൽ വരുമ്പോൾ ഇത് മാറ്റുക, മുഖമൊക്കെ കഴുകുക, അങ്ങനെ നമുക്ക് അവിടെ ശ്വസനത്തിന് അവസരം കൊടുക്കണം. ഒരു കാരണവശാലും നമ്മൾ ഉറങ്ങുമ്പോൾ ഈ പിന്നെ ബിന്ദി വെച്ച് കിടക്കരുത്, ഈ ഒട്ടിക്കണ ബിന്ദി. ഇപ്പോൾ കുങ്കുമ അങ്ങനെ ചന്ദനമൊക്കെ ആണെങ്കിൽ വലിയ പ്രോബ്ലം ഒന്നുമില്ല. ഈ ഒട്ടിക്കുന്ന ബിന്ദി ഒരു കാരണവശാലും നമ്മൾ ഉറങ്ങുന്ന സമയത്ത് വെച്ച് കിടക്കരുത്. അതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ എൻ്റെ ഈ പിന്നെ പോസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളാവും. നിങ്ങൾ പൊട്ടുപെടുന്ന പിന്നെ ഫ്രണ്ട്സിനെല്ലാം ഇത് ഷെയർ ചെയ്യണം. നിങ്ങളും ഇത് പിന്നെ ശ്രദ്ധിച്ച് ഇനി തുടങ്ങി ബിന്ദിയൊക്കെ വാങ്ങുമ്പോൾ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ വാങ്ങാൻ. അപ്പോൾ എല്ലാവരും എന്നെ വാച്ച് ചെയ്തെങ്കിൽ എല്ലാവർക്കും താങ്ക്സ് ഉണ്ട്, ഒത്തിരി ഒത്തിരി താങ്ക്സ് ഉണ്ട്. പിന്നെ എനിക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒത്തിരി പേരുണ്ടല്ലോ, എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയറും ചെയ്യണം. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.